രാവിലെ പശുവിനെ കറക്കാൻ ആള് വന്നിട്ട് ഗേറ്റ് തുറന്നു കൊടുക്കുകയാണ് ഇടത്തിയമ്മ. അതേസമയം ഞാൻ ബാക്ക് സൈഡിലെ ഡോറ് തുറക്കാൻ വേണ്ടി പോരുകയാണ്. അപ്പോൾ പശുവിനെ കറക്കാൻ വേണ്ട പാത്രങ്ങൾ, പാല് കറക്കാൻ വേണ്ട കപ്പ്, പിന്നെ കൊതു കടിക്കാതിരിക്കാനുള്ള ചന്ദനത്തിരി, പിന്നെ അവർക്ക് കറവ് കഴിഞ്ഞാൽ വേണ്ട കുടിക്കാനുള്ള വെള്ളം, അതെല്ലാം അങ്ങോട്ട് വെച്ചു കൊടുത്തതിന് ശേഷം അടുപ്പിൽ തീ കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തീ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. അവിടെ ഒരു പശുവിനെ കറന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിതാ പല്ല് തേക്കാൻ വേണ്ടി പോന്നു. ഇനി പല്ല് തേച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാല് കറന്ന് വിളിച്ചു. വീട്ടിൽ നിന്ന് പാല് വാങ്ങിക്കുന്നവർക്കുള്ള പാലും വീട്ടാവശ്യത്തിനുള്ള പാലും കറവക്കാർക്കുള്ള പാലും മാറ്റിവെച്ച ശേഷം ബാക്കിയുള്ളത് സൊസൈറ്റിയിലേക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുത്തു. ബാക്കി അടുത്ത വീടുകളിലേക്ക് കൊടുക്കാനുള്ള പാല് കൊണ്ടുപോകുന്നതിൻ്റെ ഒപ്പം പുറത്തുണ്ടായിരുന്ന ലൈറ്റുകളൊക്കെ ഓഫാക്കി പാല് കൊടുക്കൽ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഒരു ആൾക്കാർ മാത്രം വീട്ടിൽ വന്നിട്ടാണ് പാല് കൊണ്ടുപോവുക. അപ്പോൾ പാല് കൊടുക്കലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പാത്രങ്ങളും കൂടി മോറി വെച്ചിട്ട് പശുവിന് വേണ്ട വെള്ളം, അത് ഓക്കെയും തവിടും ഉണ്ട്. അമ്മ പറഞ്ഞു തന്ന അളവിൽ അത് പാത്രങ്ങളിൽ, അതായത് പാത്രങ്ങളിലാക്കി വെച്ചിട്ട് ഓക്കെ കുതിരാനുള്ളൊരു സമയം കൊടുക്കണം. അപ്പോൾ പശുക്കൾ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അവർക്ക് കുറച്ച് തിന്നാനിട്ട് കൊടുത്തിട്ട് പുല്ലും വൈക്കോലും ഇട്ട് കൊടുത്തിട്ട് ഞാൻ മുറ്റടിച്ചേരാൻ വേണ്ടിയിട്ട് പോയി. മുറ്റടിക്കൽ കഴിഞ്ഞ് വന്നിട്ടാണ് ഇനി കഞ്ഞിവെള്ളം എടുത്തു കൊടുക്കുകയുള്ളൂ. അപ്പോഴേക്കത് കുതിർന്ന് സെറ്റായിട്ടുണ്ടാവും. രാത്രി മഴ ഉണ്ടായിരുന്നു. അപ്പം മഴ പെയ്തതിൻ്റെ വെള്ളമാണ് ഈ കാണുന്നത്. പിന്നെ അമ്മയുടെ പൂച്ചെടികളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ റോക്കിനെ ഇന്ന് കാണിച്ചതാണ്. അപ്പം മുറ്റടിച്ചോറിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റോക്കിക്ക് അതേപോലെ രാവിലെ ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ മുറ്റടിച്ചോര് വന്നിട്ട് ഞാനിതാ ഇവർക്കുള്ള കഞ്ഞി എടുത്തു കൊടുക്കുകയാണ്. കഞ്ഞി എടുത്തു കൊടുത്ത് കൂടെ കുറച്ച് പുല്ലും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയത്തിന് ആ ഭാഗത്തേക്ക് നോക്കണ്ട. അപ്പോൾ നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കഴുകലും കൂടി അതിൻ്റെ ഒപ്പാട് കഴിച്ചു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇടത്തിയമ്മ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ചായ വയ്ക്കൽ, കുട്ടികൾക്കുള്ള പലഹാരപ്പണി, അതൊക്കെ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ ഇടത്തിയമ്മ ചെയ്യുന്നുണ്ട്. അവരുടെ കുളിയും എക്സസൈസ് ചെയ്യലും എല്ലാം കഴിഞ്ഞു. കുട്ടികൾ എണീച്ചിട്ടില്ല. അപ്പോൾ ഞാനും അതേപോലെ കുളിച്ചിട്ട് എൻ്റെ എക്സസൈസിലേക്ക് കടന്നതാണ്. ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് ഇതുകൊണ്ട് മാത്രമാണ്. സൂര്യ നമസ്കാരം ചെയ്യും, ഷോർട്ട് സുദർശന ക്രിയയും ചെയ്യും. ഒരു 20 മിനിറ്റ് തികച്ചു വേണ്ട. രാവിലെ കുളി കഴിഞ്ഞ് ഉടനെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിതാ താഴത്തെത്തി. കുട്ടികൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇടത്തിയമ്മ ചപ്പാത്തി ഉണ്ടാക്കണു. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ കൂടി അതിന് ശേഷം ആണ് റോക്കിക്ക് പാല് കൊടുക്കുന്നത്. അവന് ഒരു ബ്രെഡാണ് കൊടുക്കുന്നത്. ഭക്ഷണമൊക്കെ വളരെ മോശമാണ്. അത് തന്നെ ചിലപ്പോൾ ഒരുപാട് ടൈം എടുത്തിട്ടേ മൂപ്പര് കഴിക്കുന്നുള്ളൂ. ഞാൻ റോക്കിക്ക് കഴിക്കാൻ കൊടുത്ത് വന്നപ്പോഴത്തേക്കും ഇടത്തിയമ്മ സിറ്റ് ഔട്ട് അടിക്കലും തുടക്കലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പശുവിന് കഞ്ഞി വെച്ച വെള്ളം ചെമ്പൊക്കെ മാറ്റി വെച്ച് കുറച്ചുകൂടി പുല്ലിട്ട് കൊടുത്തു. ഇതാ അടുക്കളയിൽ ഇതൊക്കെ ഇടത്തി നമ്മളെ ഇതാണ്. ഞാൻ എനിക്കുള്ള ചായ എടുത്തു. ചായ കുടിക്കാൻ വേണ്ടി പോന്നു. അപ്പോഴേക്കും കുട്ടികളൊക്കെ എണീച്ച് അവരുടെ പല്ലുതേപ്പും ഒക്കെ കഴിഞ്ഞ് അതാ അവർ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഫ്രണ്ട് പോർഷനായിട്ട് ക്ലീനാക്കിയിട്ട് ഡോറങ്ങോട്ട് ചാരി വയ്ക്കും. പിന്നെ ഈ ഉള്ളിലുള്ള ഇതല്ലേ ഉള്ളൂ. അപ്പോൾ ഉൾവശമൊക്കെ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് അടുത്ത വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാൻ റെഡിയാവുകയാണ്. അപ്പോൾ എൻ്റെ ഫേസ് മേക്കപ്പ് കണ്ടല്ലോ, അത് കഴിഞ്ഞതാ ഹെയറും സെറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ വേഗം അടുത്ത വീട്ടിൽ പോയി അവിടെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ പോന്നു വീട്ടിലെത്തി. ഇനി കുട്ടികൾക്ക് വായനശാലയിൽ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ പീക്കിരിയുടെ ഡാൻസ് കളി കണ്ടോ, സ്റ്റാച്യൂ. അപ്പം ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി വായനശാലയിൽ വെച്ചിട്ടാവാം ബാക്കി. ഒഴിഞ്ഞു മാറി ഒതുങ്ങി പോയി
ഉദ്ഘാടന പ്രസംഗവും ആശംസാ പ്രസംഗവും എല്ലാം കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം നന്ദി പ്രസംഗത്തോടുകൂടി ആ ഒരു പരിപാടി അവസാനിച്ചു. അടുത്ത വീട്ടിലെ സദ്യ കഴിച്ചു തിരിച്ചു വരുന്ന വഴിയാണിത്. അപ്പോൾ ഐസ്ക്രീമും കഴിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തി. കുറച്ച് ഐസ്ക്രീം റോക്കിക്കും കൊടുത്തു. ആൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോഴേക്കും വൈകുന്നേരം പാലിനെ കറക്കാൻ ആൾക്കാർ വന്നു. അവർ പയ്യനെ കറക്കാൻ പോയപ്പോഴത്തേക്കാണ് ഞാൻ റോക്കിക്ക് ചോറ് കൊടുത്തത്. റോക്കിക്ക് ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ പാലൊക്കെ അളന്ന് പാത്രത്തിലാക്കി വെച്ചിട്ട് ഞാൻ നല്ലൊരു ഉറക്കമുറങ്ങി. ഉറക്കം കഴിഞ്ഞ് എണിച്ച് പശുവിനുള്ള കഞ്ഞിവെള്ളം റെഡിയാക്കി അയലുണ്ടായിരുന്ന തുണികളൊക്കെ കൊണ്ടുവന്ന് മടക്കി വെച്ചു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് റീൽസ് ചെയ്തു ഇൻസ്റ്റഗ്രാമിൽ. പിന്നെ വിളക്ക് വെച്ചതിന് ശേഷം ഇവിടെ അടുത്ത വീട്ടിലെ ഫംഗ്ഷൻ്റെ ബാക്കി കുറച്ച് പായസം സാമ്പാറും അവർ തന്നു. അത് മേടിച്ചു. അതിനുശേഷം ഞാൻ വടനാകുറിശി അമ്പലത്തിലൊന്ന് പോയി. അവിടെ നിന്ന് തൊഴുത് വന്നു. വീട്ടിലെത്തി കുറച്ച് സമയം ഫോൺ നോക്കിയിരുന്നു. പിന്നെ അത് ആ മേൽ കഴുകൽ കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കുക, കിടക്കുക. അപ്പോൾ ഗുഡ് നൈറ്റ് ഫ്രണ്ട്സ്. 7 മിനിറ്റിൽ ഞാൻ എൻ്റെ ഒരു ദിവസം മാക്സിമം നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസായിട്ട് എഴുതിയിടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.